ഹായ് ഫ്രണ്ട്സ്, ജോബ് സോറിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്ന യുവതികൾക്ക് നല്ലൊരു അവസരവുമായിട്ടാണ് ഈ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതായത്, വനിതകൾക്ക് കേരള പോലീസിൽ വനിതാ സബ് ഇൻസ്പെക്ടർ ആകാൻ അവസരം വന്നിരിക്കുന്നു. ശമ്പളം ഏകദേശം 68,700 രൂപ വരെ വരുന്ന പോസ്റ്റാണ്. ഇതിലേക്ക് യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ വീട്ടിലിരുന്ന് ഫോൺ വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ST കാൻഡിഡേറ്റ്സിന് വേണ്ടിയുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിനുള്ള ലിങ്കും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും എല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലെങ്കിലും ഉപകാരപ്രദമാകും. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുകൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡെയിലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കേരള പോലീസിലേക്ക് വനിതാ സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് വന്നിരിക്കുന്ന ഈ പുതിയ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പതിനഞ്ച് മൂന്ന് 2021 വന്നിട്ടുള്ള ഗസറ്റിലാണ് ഈ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ നോക്കുമ്പോൾ 23/2021 ഡിപ്പാർട്ട്മെന്റ് കേരള പോലീസ് സർവീസ്. നെയിം ഓഫ് പോസ്റ്റ് പറയുമ്പോൾ വിമൻ സബ് ഇൻസ്പെക്ടർ. ഇത് ST കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടുള്ള റിസർവേഷൻ ആണ്. അപ്പോൾ മെയിൽ കാൻഡിഡേറ്റ്സിനും ഡിഫറൻ്റ് ഏബിൾഡ് കാൻഡിഡേറ്റ്സിനും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇതിലേക്ക് വരുന്ന സാലറി പറഞ്ഞിരിക്കുന്നത് 32,300 മുതൽ 68,700 രൂപ വരെയാണ്. അപ്പോൾ 68,700 രൂപ വരെ സാലറി വരുന്ന പോസ്റ്റാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് നോക്കുമ്പോൾ ഒരു വേക്കൻസിയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റിനനുസരിച്ചിട്ട് വേക്കൻസിയുടെ എണ്ണം കൂടാവുന്നതാണ്. അപ്പോൾ മെതേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നോക്കുമ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 20 മുതൽ 36 വയസ്സ് വരെയാണ്. അപ്പോൾ 2/1/1985 1/1/2001 ഇടയിൽ ജനിച്ചവരായിരിക്കണം ഉദ്യോഗാർത്ഥികൾ. ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേഷൻ ആണ്, അതായത് ഡിഗ്രി ഉണ്ടായിരിക്കുക. പിന്നെ ഇതിലേക്ക് ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്, ഷുഡ് ബി ഫിസിക്കലി ഫിറ്റ്. അപ്പോൾ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. അപ്പോൾ ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് 150 സെൻറ്റിമീറ്റർ ആണ്. പിന്നെ ഐസൈറ്റ് ഒക്കെ നോർമൽ ആയിരിക്കണം. അതുപോലെ ഫോം ഓഫ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്, അതിലെ ഐറ്റംസ് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ 100 മീറ്റർ റൺ 17 സെക്കൻഡ് ഉണ്ട്, ഹൈ ജമ്പ് 1.06 മീറ്റേഴ്സ്, ലോങ് ജമ്പ് 3.05 മീറ്റേഴ്സ്, പുട്ടിംഗ് ദ ഷോട്ട് 4 കിലോഗ്രാം 4.88 മീറ്റേഴ്സ്, 200 മീറ്റർ റൺ 36 സെക്കൻഡ്, ത്രോയിങ് ദി ത്രോ ബോൾ 14 മീറ്റേഴ്സ്, ഷട്ടിൽ റേസ് 425 മീറ്റേഴ്സ് 26 സെക്കൻഡ്, സ്കിപ്പിംഗ് 1 മിനിറ്റ് 80 പ്രാവശ്യം. അപ്പോൾ ഇങ്ങനെ 8 ഐറ്റം ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിലേതെങ്കിലും 5 ഐറ്റം പാസ്സായാൽ മതി, അപ്പോൾ സെലക്ട് ആവുന്നതായിരിക്കും. അപ്പോൾ ട്രെയിനിങ് പീരീഡ് പറയുന്നുണ്ട്, 1 ഇയർ ട്രെയിനിങ് പീരീഡ് ഉണ്ടായിരിക്കും. ഈ ട്രെയിനിങ് പീരീഡിൽ പേയ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ് പ്രൊബേഷൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിരുന്നാൽ മതി. അപ്പോൾ ഇതിലേക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയ www.keralapsc.gov.in എന്ന വെബ്സൈറ്റിൽ കൂടി വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ്. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യുക. ഓൾറെഡി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവർ നിങ്ങളുടെ പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുമ്പോൾ 21/4/2021. അപ്പോൾ 21/12 ഇതിൻ്റെ സമയം അവസാനിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കി നിൽക്കേണ്ട, താല്പര്യമുള്ള ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ST കാൻഡിഡേറ്റ്സിൽ നിന്നുള്ള ഡിഗ്രിയുള്ള വനിതകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വേക്കൻസി ഇപ്പോൾ കുറവാണെങ്കിലും റാങ്ക് ലിസ്റ്റ് അനുസരിച്ചിട്ട് വേക്കൻസി വരാൻ ചാൻസ് ഉള്ള പോസ്റ്റാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെങ്കിലും ഉപകാരപ്രദമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ജോബ് ഡേറ്റുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.